എല്ലാ പ്രണയവർണ്ണങ്ങൾ പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ സിദ്ധാർത്ഥ് എത്തിയതോടെ ശിവയുടെ കാര്യം വീണ്ടും കഷ്ടത്തിലായിരിക്കുകയാണ്. MD സൊണാലിയിൽ തിരിച്ചു കയറാൻ തീരുമാനിച്ച് കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ട് റെഡിയായി നിന്ന ശിവ അവസാനം കോട്ട് ഊരി വെക്കേണ്ട അവസ്ഥയായി. പിന്നെ ശിവയ്ക്ക് ഭാവനയുടെ വായിൽ നിന്ന് കുറേ കിട്ടുന്നുണ്ട്. മമ്മി സിദ്ധുവിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതും എല്ലാം ഭാവനയെ അവിടെ കുറ്റപ്പെടുത്തലായിട്ട് പറയുകയാണ്. ശിവ തിരിച്ചൊന്ന് ശബ്ദമുയർത്തിയെങ്കിലും ഭാവന വീണ്ടും ശിവയുടെ നിലനിൽപ്പിനെ അവിടെ ചോദ്യം ചെയ്യുകയാണ്. പിന്നെ ശിവ ഒന്ന് സമാധാനിച്ചിട്ട് ഭാവനയോട് പറയുന്നുണ്ട്, അതേ നിന്റെ അനിയത്തെ ഇവിടെ വരുത്തിയാലോ എന്നിങ്ങനെ. അപ്പോൾ അവളെ ഇവിടെ വരുത്തിയിട്ട് എന്തിനാ എന്നിങ്ങനെ ഭാവന തിരിച്ചു ചോദിക്കുകയും ചെയ്തു. നിന്റെ മിടുക്ക് നിന്റെ അനിയത്തി മിന്നുവിനുണ്ടെങ്കിൽ അവൾ മാത്രം വിചാരിച്ചാൽ മതി, നമുക്കിവിടെ പൂട്ടാം എന്ന്. അപ്പോൾ മമ്മിയുടെ മനസ്സിൽ അവൾ എങ്ങനെയെങ്കിലും ഒന്ന് കയറി പറ്റിയാൽ ബാക്കി കാര്യം താനേറ്റു എന്നും ശിവ അവിടെ പറഞ്ഞു. ഇത് കേട്ടതും ഭാവന, ഞാൻ അവളോടേ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഏ പറഞ്ഞോ എന്നിങ്ങനെ ശിവ എടുത്തു ചോദിക്കുകയാണ്. ആ അവൾ നാളെ വരും, ഇനി അവൾ വഴിയെ എന്തെങ്കിലും അധികാരം ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഭാവനയെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതും പറഞ്ഞിട്ട് ഭാവന അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഏതായാലും അടുത്തൊരു കഥാപാത്രം നമ്മുടെ പുതിയ പരമ്പരയിൽ എത്താൻ പോവുകയാണ്. പിന്നെ ആമി അപ്പുവിന് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കുകയാണ്. അപ്പു പക്ഷെ ഒന്നും കഴിക്കുന്നില്ല, ഈ ഒരു നിമിഷമായിട്ട് ഇതുവരെയും അവളൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ അവർ എല്ലാവരും മാമിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. കല്യാണം ഇപ്പോൾ മുടങ്ങിയിരിക്കുകയല്ലേ, അപ്പോൾ ബാലു എവിടെയാണെന്നും ആർക്കും അറിയത്തുമില്ല, അപ്പുവിൻ്റെ കൂടെ ആയിരുന്നു പോയത് എന്നെല്ലാവരും അറിയുകയും ചെയ്തു. പിന്നെ അവിടെ വന്നവരുടെയൊക്കെ ഇടയിലേക്ക് അപ്പു ചെന്നപ്പോൾ അവരെല്ലാവരും ബാലുവിനെയും ചേർത്ത് ഓരോന്ന് പറയുകയാണ്. ഹണിമൂണിന് പോയതും ആ ഒരു തരത്തിലുള്ള സംസാരമായിരുന്നു. പ്രഭയും വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്, അത് സ്വാഭാവികമായിട്ടും പ്രഭയുടെ സംസാരം അങ്ങനെ തന്നെയാണ്. ഇതിനിടയിലേക്ക് അവിടെ ഒരു പാഴ്സൽ വരുന്നുണ്ട്. അത് ബാലു ഓർഡർ ചെയ്ത കല്യാണ സമയത്ത് ഇടാനുള്ള ഒരു കുർത്തയായിരുന്നു. അതും മാമിയെയും അപ്പുവിനെയും വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. പ്രഭ അവിടെയും കുത്തുവാക്കുകൾ കൊണ്ട് അവരെ വേദനിപ്പിക്കുകയാണ്. അപ്പോഴേക്കും മധു പ്രഭയെ ഫോണിൽ വിളിച്ചു. മധുവും മറ്റുള്ളവരും ബാലുവിനെ അന്വേഷിച്ച് മംഗലാപുരത്ത് പോയിരിക്കുകയാണല്ലോ. അപ്പോൾ ഫോൺ കട്ടാക്കിയ ശേഷം പ്രഭ വളരെ ഗൗരവത്തിൽ, ആമിയൊന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞ് ആമിയെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട്, കല്യാണം മാറ്റിവെക്കുന്നതാ നല്ലത്, കാരണം ബാലുവിനെ കാണുന്നില്ല, പോലീസ് അന്വേഷിച്ചിട്ടും കിട്ടിയില്ല. അപകടം പറ്റിയതായിട്ടല്ല, ഒരു മിസ്സിംഗ് ആയിട്ടാണ്, അവൻ എവിടെയോ പോയി എന്നുള്ളൊരു തരത്തിലാണ് അവിടെ പറയുന്നത്. അപ്പോൾ പിന്നെ ആ ഒരു തിരക്കുകൾക്കിടയിൽ നിന്നും അകത്തേക്ക് കയറി, എന്നിട്ട് ബാലുവിന് വന്ന ആ ഒരു ഡ്രസ്സ് എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാഞ്ചിയും അപ്പുവിനൊപ്പം തന്നെ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് അടുത്തു പോയിരുന്നു. പിന്നെ അവർ പ്രാർത്ഥിക്കുന്നത് കാണിക്കുന്നുണ്ട്. അതായത് അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ദൈവത്തോട് മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ ബാലു തിരിച്ചു വരും, ആ ഒരു വിചാരിച്ച ആ ഒരു മുഹൂർത്തത്തിൽ തന്നെ കല്യാണം നടക്കാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് റുക്കുമ്മയും അപ്പുവും കൂടി. അപ്പോൾ പ്രഭ അതിൻ്റെ ഇടയിലാണ് പ്രഭ നമ്മുടെ അപ്പുവിൻ്റെ കഴുത്തിൽ മാല ഇല്ല എന്നുള്ളത് കണ്ടത്. അത് വെറും മാലയൊന്നും അല്ല, തൃത്താലക്കോവിൽ 101 ദിവസം ഭഗവതിയുടെ മുന്നിൽ സുമംഗലി പൂജ നടത്തിയ മാലയാണ് നിനക്കിടാൻ തന്നത്, അതാണ് നീ ഇപ്പോൾ ആർക്കോ ഊരിക്കൊടുത്തത് എന്നാണ് പ്രഭ അത് കണ്ടിട്ട് പറഞ്ഞത്. അപ്പോൾ അപ്പുവും അതിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അപ്പു അത് പറയുന്നുണ്ട്, അതെങ്ങും പോയിട്ടില്ല, അത് എൻ്റെ അടുത്തുണ്ട്, ഞാൻ അത് എവിടെയും കളഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ അകത്തേക്ക് പോയി അപ്പു അത് നോക്കിയെങ്കിലും മംഗലാപുരത്ത് പോയപ്പോൾ കൊണ്ടുപോയ ഒരു ബാഗൊക്കെ എടുത്ത് പരിശോധിക്കുന്നുണ്ട്. അപ്പോഴും അപ്പുവിനത് കിട്ടുന്നില്ല. അപ്പോൾ ആമി അവിടേക്ക് വന്നപ്പോൾ പ്രഭ ആമിയോട് ആ ഒരു കാര്യം വെട്ടി തുറന്ന് തന്നെ പറഞ്ഞു. അവിടെ എല്ലാം നോക്കിയിട്ട് മാല കിട്ടാതെ വന്നപ്പോൾ പ്രഭ വീണ്ടും ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ്. ശരിക്കും ആ മാല നമ്മുടെ അപ്പുവിൻ്റെ കയ്യിലില്ല, അത് സിദ്ധാർത്ഥിൻ്റെ കയ്യിൽ തന്നെയാണ്. പ്രഭ പിന്നെയും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻഗേജ്മെൻറ്റ് മുതലുള്ള കാര്യങ്ങൾ പ്രഭ അപ്പോൾ പറയുന്നുണ്ട്. മോതിരം വന്ന് താഴെ വീണതും പിന്നെ എൻഗേജ്മെൻറ്റ് നടത്താൻ ബാലു വിസമ്മതിച്ചതും എല്ലാം പ്രഭ ഇങ്ങനെ ഓർത്തോർത്ത് പറഞ്ഞിട്ട് പ്രഭ ഉറപ്പിച്ച് തന്നെ പറയുന്നുണ്ട്, ബാലു ഈ കല്യാണത്തിന് താല്പര്യമില്ലാതെ തന്നെയാണ് ഇവിടുന്ന് പോയത് എന്നൊക്കെ. പക്ഷേ ആമ ഇതൊന്നും വിശ്വസിക്കുന്നില്ല. അപ്പുവിനെ തന്നെ വിശ്വസിച്ചിട്ട് അപ്പുവിനെ ഒന്നും വഴക്ക് പോലും പറയാതെ അപ്പുവിനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നെ പോലീസ് സ്റ്റേഷനിലെത്തി മധു ബാലുവിനെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ബാലുവിനെയും അപ്പുവിനെയും കുറിച്ചൊക്കെ പോലീസ് ചോദിക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് കിട്ടിയ ഒരു ഷൂസും മറ്റുമെല്ലാം പോലീസ് മധുവിന് കാണിക്കുകയാണ്. ബാലു കൊക്കയിൽ പോയി എന്നതിനുള്ള ഒരു തെളിവായിട്ടാണ് അവിടെ അത് കാണിക്കുന്നത്. ബാലു മാറി നിന്ന് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കഥയായിരിക്കാം ചിലപ്പോൾ ആ ഒരു ഷൂസിന് പിന്നിൽ. അതേക്കുറിച്ചൊക്കെ നമുക്ക് വഴിയേ അറിയാം. ബൈ.